രാമ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ പ്രഭുജി. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. നമ്മളെ സൺഡേ കഴിഞ്ഞില്ലാന്ന് കൊണ്ടല്ലോ എല്ലാവരും എത്തിയിട്ടില്ലല്ലോ. ഇന്നലത്തെ ഹോളിഡേ കഴിഞ്ഞില്ലേ? 17 കഴിഞ്ഞില്ലെന്ന് തോന്നുന്നു. കഴിഞ്ഞിട്ടില്ല അല്ലേ? ഹരേ കൃഷ്ണ. ഇല്ല. ഓക്കെ. മാതാജി ഒന്ന് നോട്ട് ചെയ്തിരിക്കും. ഷീജ മാതാജി ഒന്ന് നോട്ട് ചെയ്തിരിക്കും. ഇന്നലെ വന്നിരുന്നു, ജസ്റ്റ് ഒന്ന് അവരൊന്ന് ഒന്ന് നോക്കിയിരിക്കും കേട്ടാ. ഞാൻ ചോദിച്ചോളാം. ഒന്ന് ചോദിച്ചാൽ മതി. 2-3 ദിവസമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് അബ്സെന്റ് ആവണമെങ്കിൽ ഒന്ന് വിളിച്ച് ചോദിക്കുക. പിന്നെ ഒരു ഡ്രോപ്പ് ചെയ്യണമെങ്കിൽ ഓക്കെ. അല്ല നമ്മളൊന്ന് ചിലപ്പോൾ ഒരു മൈൻഡിൽ നിന്ന് വിട്ടു അങ്ങനെയൊക്കെ വരാം അല്ലെ. അതിന് വേണ്ടിയാണ്. ഹരേ കൃഷ്ണ. ഓക്കെ, താങ്ക് ഹരേ കൃഷ്ണ. യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. വജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം തദാദിസഭാന്തികം. വന്ദേഹം ശ്രീയുതകം പദകമലം ശ്രീഗുരും വൈഷ്ണവാംശ. ശ്രീരൂപം സാഗരജാതം സഹണ രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണ ലളിതാ ശ്രീവിശാഖാനിം തം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാ കൽപതരൂപേച്ഛ കൃപാസിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദിഗേരു ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാതിക്ക് ജയ ഗുരുദേവ്ക്ക് ജയ. ആനന്ദ കോടി വൈഷ്ണവ ഭക്തർക്ക് ജയ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ യൂട്യൂബ് കാണുന്നവരോട് യൂട്യൂബ് കാണാൻ ശ്രമിക്കരുത്. എല്ലാവരും ക്ലാസ്സിൽ വരാൻ ശ്രമിക്കുക. കാരണം യൂട്യൂബ് കണ്ടുകൊണ്ടിരുന്ന 2-3 ദിവസം കാണും, പിന്നത്തെ ദിവസം പിന്നെ മാറ്റി വയ്ക്കും, പിന്നെ നമ്മൾ കാണലുണ്ടാവില്ല. അതാണ് യൂട്യൂബിന്റെ പ്രോബ്ലം. നമുക്കറിയാം, യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ അനവധി ഇതുണ്ട്. അപ്പൊ നമ്മള് മൈൻഡ് മാറി വരാൻ സാധിച്ചില്ല. ഇന്നലെ എനിക്ക് വരാൻ സാധിച്ചില്ല. ഞാൻ യാത്രയിലായിരുന്നു. ഓക്കെ, കുഴപ്പമില്ല മാതേജി. ഹരേഷ്, ഞാൻ യൂട്യൂബ് കാണുന്നവരോട് ഒരു റിമൈൻഡർ പോലെ പറയാണ്, എല്ലാവരും ഡയറക്റ്റ് ക്ലാസ്സിൽ വരാൻ ശ്രമിക്കുക. സാധാരണ അങ്ങനെ അത്യാവശ്യമുള്ളവർക്ക് മാത്രമാണ് യൂട്യൂബിൽ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ നമുക്ക് ചിലപ്പോൾ അപൂർവം. പക്ഷെ അതൊരു നമ്മൾ ഇത് എടുത്തു കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ യൂട്യൂബിൽ തന്നെ സ്റ്റോപ്പ് ആവും നമ്മൾ. അതാണ് അതിന്റെ പ്രത്യേകത. പിന്നെ നമ്മളെ യൂട്യൂബിന് വലിയ സ്ഥലത്തേക്ക് വലിച്ചുകൊണ്ട് പോവുകയും ചെയ്യും. നമ്മൾ കാണുന്നതായിരിക്കില്ല ലാസ്റ്റ് നമ്മൾ ഇറങ്ങുമ്പോൾ സംഭവിക്കുക.
പിന്നെ അതിൽ നിന്ന് മാറും. അപ്പൊ എല്ലാവരും യൂട്യൂബ് കാണുന്നവര് യൂട്യൂബ് ക്ലാസ്സിൽ വരാൻ ശ്രമിക്കാം. ഹരേ കൃഷ്ണ. ഇന്നലെ എവിടെ വെച്ചാണ് നമ്മൾ നിർത്തിയത്? ഏത് ശ്ലോകം വെച്ചാണ് നിർത്തിയിരുന്നില്ല നമ്മള്? 19ആയാ? ഓക്കെ, 19ആയി അല്ലേ? 19 തൊട്ട് തുടങ്ങണം അല്ലെ? 19 പറഞ്ഞു, 20 സ്റ്റാർട്ട് ചെയ്യണം. 20 തുടങ്ങണം അല്ലേ? ഓക്കെ, ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. നമ്മൾ പറഞ്ഞു വരുന്ന ശ്ലോകങ്ങൾ എന്ന് പറയുന്നത് ഇതെന്ന് പറയുന്നത് ശ്രദ്ധാ വിഭാഗങ്ങൾ അല്ലെ ഈ അധ്യായം എന്ന് പറയുന്നത്. ഒരു തരത്തിൽ വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം നമ്മൾ പല വിശ്വാസങ്ങളുണ്ട് അല്ലെ? അപ്പൊ അതിൽ നിന്ന് ക്ലിയർ ആയിട്ട് നമുക്ക് എങ്ങനെ ഒരു വിശ്വാസം വരുന്നെന്ന് പറഞ്ഞു വരാണ്. നമ്മൾ രജോ തമോ ഗുണങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്, അല്ലെങ്കിൽ നമ്മളെ ദൈവ ഗുണം ആസുര ഇതൊക്കെ ബന്ധപ്പെട്ടിട്ടാണ് നമുക്ക് നമ്മുടെ വിശ്വാസം തന്നെ വരുന്നെന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ് അൾട്ടിമേറ്റ് നമ്മളോട് പറഞ്ഞു തരുന്നത്? ഇത്രേ ഉള്ളൂ. നമ്മൾ ഏത് തരം വിശ്വാസം എന്തൊക്കെ ആണെങ്കിലും അൾട്ടിമേറ്റ് നമ്മുടെ വിശ്വാസങ്ങൾ എവിടേക്ക് കൊണ്ടുപോകണം? സാത്വിക ഗുണത്തിലേക്ക് നമ്മൾ കൊണ്ടുപോകാൻ നമ്മൾ പരിശ്രമിക്കപ്പെടും. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതാണ് ഇതിന്റെ ഉദ്ദേശം തന്നെ. നമ്മളെല്ലാവരെയും സാത്വിക ഗുണത്തിൽ നിന്ന് വിശുദ്ധ സത്വഗുണത്തിലേക്ക് ഭഗവാന്റെ എത്തിക്കുക അല്ലെ? അനന്തകോടി ബ്രഹ്മാണ്ട നായകൻ അല്ലെ? ഭഗവാനും മറ്റുള്ള ദേവത സങ്കല്പമായിട്ടുള്ള ഏകദേശം ഒരു ഐഡിയ മനസ്സിലായില്ല? മറ്റുള്ളവരും ഭഗവാനും തമ്മിലുള്ള വ്യത്യാസം ഏതെങ്കിലും ഒരു ലീല പറയാൻ പറ്റുമോ? ഭഗവാൻ അങ്ങനത്തെ ഉള്ളത് ആരെങ്കിലും എനിക്ക് ഓർമ്മയുണ്ട്? അങ്ങനത്തെ രീതിയിൽ എല്ലാത്തിൻ്റെയും ഭഗവാനാണ് എല്ലാത്തിൻ്റെയും കൺട്രോളർ എന്നുള്ള രീതിയിൽ എന്തെങ്കിലും കഥകളാ അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ആരെങ്കിലും ഓർമ്മയുണ്ടോ? ഫുൾ കൺട്രോളറാണ് ഭഗവാൻ. എന്തെങ്കിലും കഥകളാ അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്? ആരെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ? നമ്മളിപ്പോ ഒരു അധ്യായം പഠിച്ചു. അതേത് അധ്യായമായിരുന്നത്? ഒരു അധ്യായം പഠിച്ചല്ല, അതിന് രണ്ട് മൂന്ന് അധ്യായത്തിന് മുന്നേ ഒരു അധ്യായം എന്തായിരുന്നത്? ഭഗവാൻ വിഭൂതി യോഗത്തിന് മുന്നൊരു അധ്യായം പഠിച്ചല്ല നമ്മള്. ഭഗവതയില് 3-5 അധ്യായങ്ങൾ പറയുമ്പോൾ ഒന്ന് വിഭൂതി യോഗം, പിന്നെ പറഞ്ഞ വിശ്വരൂപം പഠിച്ചില്ല നമ്മള്? വിശ്വരൂപത്തില് ഭഗവാനെ കാണിക്കണമെങ്കിൽ ഭഗവാൻ എങ്ങനെ കാണിച്ചു കൊടുക്കുന്നത് അല്ലേ? അതേപോലെ തന്നെ വിഭൂതി ലോകത്തിലും ഭഗവാൻ ഇങ്ങനെ പലതും കാണിച്ചത്. അതാണ് ഭഗവാന്റെ പുരം. പിന്നെ ഒരു ലീല, പല ലീലകളിൽ ഒരു ലീല ഞാൻ പറഞ്ഞു വന്നപ്പോഴാണ്. ഓർമ്മയുണ്ടോ? ഭഗവാന്റെ ആരെങ്കിലും ആ കഥ അറിയാം? യശോദ അങ്ങനെ കെട്ടിട്ട് വായ തുറന്ന് മണ്ണ് കഴിക്കുമ്പോൾ ആ കഥ ആരെങ്കിലും അറിയാം? ആർക്കറിയാത്? മണ്ണ് തിന്നു പറഞ്ഞു വായ തുറക്കാൻ പറയും. മാതാജിക്ക് എല്ലാ കഥ അറിയാം. മാതാജിനോട് ഞാൻ ചോദിച്ചില്ല. മാതാജിക്ക് എല്ലാവരും ഫീൽ ചെയ്യുന്നുണ്ട് മാതാജി. വേറെ ആരെങ്കിലും കഥ പറഞ്ഞേ? വേറെ മാതാജിക്ക് അറിയാൻ പറ്റും. മാതാജി എല്ലാ ക്ലാസ്സിലുള്ളതാണ്. ഹരേ കൃഷ്ണ. ഞാൻ പറഞ്ഞാൽ മതിയോ? ആ ശരി, പ്രഭു പറ. ഹരേ കൃഷ്ണ. അത് കളിച്ചുകൊണ്ടിരിക്കുമ്പോ കൃഷ്ണൻ മണ്ണ് നിന്നു കംപ്ലൈന്റ് പറഞ്ഞപ്പോ യശോദ ദേവി വിളിച്ച് വായ തുറക്കാൻ പറഞ്ഞു നോക്കുമ്പോ ബ്രഹ്മാണ്ടം മുഴുവൻ വായിൽ കാണാൻ പറ്റിയാണ്. കാരണം ഈ ത്രിലോകങ്ങളും ബ്രഹ്മാണ്ടവും എല്ലാം അതിനകത്ത് തന്നെ സ്വന്തം അമ്മേനെയും കാണാൻ പറ്റിയാണ്. അപ്പൊ തന്നെ വളരെ അതിശയോക്തിയായിട്ട് മാതയ്ക്ക് പോകുന്നതായിട്ടാണ് ഒരു കഥ ഞാൻ മനസ്സിലാക്കിയേക്കണം ഗുരുജി. അത്രേ ഉള്ളൂ ആ കഥ. കാരണം അതാണ് എല്ലാ ലോകങ്ങളും അല്ലെ? അതല്ലേ ഭഗവാൻ അനന്തകോടി ബ്രഹ്മാണ്ട നായകൻ എന്ന് പറഞ്ഞു. എല്ലാ ബ്രഹ്മാണ്ടങ്ങളും ഭഗവാന്റെ വായിൽ ഭഗവാൻ കാണിച്ചു. ഇതാണ് ഞാൻ ഭഗവാൻ പറഞ്ഞു കൊടുക്കണം. അതാണ് അല്ലെ? എല്ലാതും അതിലാണ്. ഇതാണ് അതിന്റെ പ്രത്യേകത. അതാണ് മറ്റുള്ള ദേവത സങ്കല്പങ്ങളും ഭഗവാൻ തമ്മിലുള്ള ദേവത. ഭഗവാനെ എല്ലാത്തിന്റെ ഉടമ അല്ലെ? എല്ലാ നമ്മൾ പഠിച്ച് എല്ലാ എന്താ പറയാ ബ്രഹ്മാണ്ടങ്ങളൊക്കെ ഭഗവാനിൽ നിന്ന് വരുന്നൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞല്ലേ? ഗർഭോദാശ വിഷ്ണു ഇതൊക്കെ പറഞ്ഞ പോലെ തന്നെ. അപ്പൊ അതാണ് ഭഗവാന്റെ പ്രത്യേകത. മറ്റുള്ള ദേവതകളിൽ നിന്ന് വ്യത്യാസം. മറ്റുള്ള ദേവതകളുടെ പ്രത്യേകത എന്താണ്? അവരും നമ്മളും തമ്മിലുള്ള, ഭഗവാനും അവരും നമ്മളും അവരും തമ്മിലുള്ള വ്യത്യാസങ്ങൾ ആയിരിക്കും എന്ന് പറയും. നമ്മൾ പഠിച്ചു കഴിഞ്ഞ പോയിന്റ്സ് ആണ്. ഞാനൊന്ന് റിവ്യൂ എന്നുള്ള ഇത് ചോദിക്കുക. നമ്മള് ഭഗവാനും ദേവന്മാരും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നമ്മളും ദേവനും തമ്മിൽ നമ്മളും ദേവൻ, ഇപ്പൊ ഇന്ദ്രദേവൻ, വായുദേവൻ, അഗ്നിദേവൻ എന്നൊക്കെ പറയുമല്ലോ നമ്മള്. അവരും നമ്മളും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെ പറയാം നമുക്ക്? നമ്മള് ഓരോ മനുഷ്യന് ഓരോ രൂപങ്ങൾ എടുത്തേക്കുന്ന പോലെ തന്നെ ദൈവങ്ങളും ഓരോ രൂപങ്ങൾ എടുത്ത് അവർക്ക് അവരുടേതായ ആ ഒരു ഇതില് നിൽക്കാൻ സാധിക്കുള്ളൂ. ഭഗവാനാവുമ്പോ എല്ലാ രൂപങ്ങളും സ്വീകരിക്കാൻ പറ്റും. അതാണ് ഗുരുജി. അതൊരു പോയിന്റ് തന്നെയാണ്. പക്ഷെ അവരിലേക്ക് എത്തണമെങ്കിൽ ഇപ്പൊ നമുക്ക്
ഞാൻ അങ്ങോട്ട് ചോദിക്കും, നമുക്ക് അവരെ പോലെ ആവാൻ പറ്റുമോ? ആവണമെങ്കിൽ കുറെ കടമ്പകൾ കടക്കാനുണ്ട്. ആവാൻ പറ്റും നമുക്ക്, പക്ഷെ എന്താണ്, കടമ്പകൾ കടക്കണമെന്ന് മാത്രം അല്ലേ? അപ്പൊ നമ്മ ആവാൻ പറ്റും എന്ന് പറയാൻ കാരണം എന്താണ്? വിശ്വാസം. അതേ പറഞ്ഞാൽ നമ്മുടെ ഈ ഭഗവത്ഗീതയിലും മറ്റുള്ളതിലുള്ള വിശ്വാസങ്ങൾ. വിശ്വാസം എന്ന് പറഞ്ഞാൽ ആത്മീയ എന്താണ്? വിശ്വാസം. ആ വിശ്വാസം മാതാജി സംസാരിക്കരുത്, കോമള മാതാജി. ഹരേകൃഷ്ണ, എല്ലാത്തിനും ആൻസർ മാതാജി പറഞ്ഞാളെ. ഹരേകൃഷ്ണ മനസ്സിലായ? ഓക്കെ, മാതാജി നമ്മളൊരു ബ്രഹ്മാണ്ടാണ് അറിവിന്റെ. മാതാജിനോടല്ലേ ചോദിക്കുന്നത് ഹരേകൃഷ്ണ. ഞാൻ ചോദിച്ചെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മളിലും ദേവന്മാരിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞത് എന്താണ്? നമ്മളും അവർ വെച്ച് നോക്കുമ്പോൾ നമ്മൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മളുടെ ഉള്ളുകൊണ്ട് നമ്മൾ എന്തോ ഇപ്പൊ നമ്മ പറഞ്ഞത് എന്താണ്, നമ്മ എന്തിലേക്ക് കടക്കണം എന്നാണ് പറഞ്ഞത്? ആത്മീയതയിലേക്ക്. ആത്മീയത എന്ന് പറഞ്ഞാൽ 3 ഗുണത്തില് ഏത് ഗുണമാണ് ലാസ്റ്റ് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ഗുണം? സത്വഗുണത്തിലേക്ക് കടക്കണം അല്ലേ? സത്വഗുണത്തിലേക്ക് കടന്നു കഴിഞ്ഞാലാണ് നമുക്ക് ദൈവിക ഗുണങ്ങൾ ലഭിക്കുക അല്ലെ? അപ്പോഴാണ് നമ്മൾ കുറച്ചും കൂടെ, അപ്പൊ എന്താണ് അവിടെ സംഭവിക്കുന്നത്? നമ്മള് പ്യൂരിഫിക്കേഷൻ അല്ലെ, പരിശുദ്ധി ആർജിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ എത്ര പരിശുദ്ധി ആവുന്നോ അതിനനുസരിച്ച് നമുക്ക് ഉപരിലോകങ്ങള് അല്ലെങ്കിൽ ദേവന്മാരെ പൊസിഷൻ. ഈ അഗ്നിദേവൻ എന്ന് പറയുമ്പോ, അഗ്നി എന്ന് പറഞ്ഞത് എന്താണ്? അഗ്നിദേവൻ, ഇന്ദ്രദേവൻ, ബ്രഹ്മദേവൻ എന്നൊക്കെ പറയുമ്പോൾ അതാണ്, അതൊരു പൊസിഷൻ മാത്രമേ ഉള്ളൂ. അവരുടെ പേര് അതല്ല. അവര് ഇപ്പൊ സൂര്യദേവൻ, സൂര്യൻ നമ്മൾ പറയും വിവസ്വാൻ എന്ന് പറഞ്ഞില്ലേ? അപ്പൊ സൂര്യദേവന്റെ പല സൂര്യന്മാരിലും ഒരു പൊസിഷനിൽ സ്ഥാനത്ത് വിവസ്വാനായിരുന്നു. അതേപോലെ തന്നെ പൊസിഷൻസ് മാത്രമുള്ളതാണ്. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, പ്രധാനമന്ത്രി, പ്രൈം മിനിസ്റ്റർ എന്നുള്ള രീതിയിൽ. അപ്പൊ പ്രൈം മിനിസ്റ്റർ പേരാണ്. അതാണ് അഗ്നിദേവൻ. അഗ്നി എന്നുള്ള സംഭവത്തിന്റെ ഡിപ്പാർട്ട്മെന്റിന്റെ ദേവൻ. മനസ്സിലായില്ലേ? ഇപ്പൊ നമ്മളിത് പിണറായി വിജയൻ മുഖ്യമന്ത്രി എന്ന പൊസിഷൻ, മറ്റോരോ മാറിക്കൊണ്ടിരിക്കും. എന്നതുപോലെ ഈ ദേവന്മാര് മാറിക്കൊണ്ടിരിക്കും. അവരെ പ്യൂരിഫിക്കേഷൻ അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. താന്നും പോകും, മുകളിലേക്കും പോകും. നമുക്കും ഉയർന്നു കഴിഞ്ഞാൽ ആ ദേവന്മാരുടെ അവസ്ഥയിലേക്ക് നമുക്ക് എത്താൻ കഴിയും അല്ലേ? അപ്പൊ അത് കാരണം കൊണ്ടാണ് നമ്മൾ എന്താണ് ഭഗവാൻ, നമ്മൾ എന്തുകൊണ്ട് ദേവന്മാരെ ആരാധിക്കുന്നില്ല? ആരാധിക്കുന്നോണ്ട് തെറ്റല്ല. हरे कृष्ण प्रभु जी, हरे कृष्ण प्रभु जी. हरे कृष्ण. ये माताजी के क्लास ആണോ ഇത്? 3 മണിക്ക് നടത്തും. അത് വേറെ ലിങ്കാ മാതാജി. ഹരേ കൃഷ്ണ. ലിങ്ക് മാറിപ്പോയാണ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഞാൻ ഒന്നുകൂടെ ക്ലാരിഫൈ ചെയ്യണാണ്. കാരണം ദേവതാ സങ്കല്പം, അതായത് ഡെമിഗോഡ്സ്, അതായത് മറ്റുള്ള ദേവതയും അതേപോലെ തന്നെ ഭഗവാൻ വെക്കുമ്പോ ഭഗവാൻ അനന്തകോടി ബ്രഹ്മാണ്ഡ നായകനാണ്. എന്തുകൊണ്ടാണ് മറ്റു ദേവന്മാരോട് ആരാധിച്ചു കഴിഞ്ഞാൽ അവര് നമുക്ക് ഇത് തരുമല്ല? അത് എവിടെന്നാ കിട്ടുന്നത്? നമുക്ക് ഭഗവാന്റെ പെർമിഷനിൽ നിന്നാണ് നമുക്ക് കിട്ടുന്നത് അല്ലെ? ഭഗവാൻ പെർമിറ്റ് ചെയ്യാതെ ഒരു ദേവതയ്ക്ക് ഒന്നും തരാൻ പറ്റില്ല. അതാണ് അതിന്റെ ലക്ഷ്യം. അതാണ് നമ്മളെ കർമ്മബലം അനുസരിച്ചോ നമുക്കതൊക്കെ അവർ ചെയ്തു തരാൻ പറ്റുള്ളൂ. നമ്മളെ ഇഷ്ടത്തിന്, അവരിഷ്ടത്തിന് നമുക്കൊരു കാര്യം ചെയ്തു തരാൻ പറ്റില്ല. ഞാനത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. നമുക്കൊരു ഗവൺമെന്റിൽ നിന്ന് എന്തെങ്കിലും അപ്പൊ ഒരു റേഷൻ കാർഡ് കിട്ടണം. സപ്പോസ് നമുക്ക് റേഷൻ കാർഡ് കിട്ടുക എന്ന് പറഞ്ഞ് നമ്മൾ ചെന്ന് താലൂക്ക് ഓഫീസിൽ പോയി കഴിഞ്ഞാൽ റേഷൻ കാർഡ് കിട്ടൂല നമുക്ക് അല്ലേ? നമ്മൾ അതിന് ക്വാളിഫൈഡ് ആണോന്ന് അവർ ചെക്ക് ചെയ്യും അല്ലേ? ചെക്ക് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് കിട്ടും എന്നത് പറഞ്ഞ പോലെ ദേവന്മാരെ എടുത്ത് നമ്മൾ ചെല്ലുമ്പോ നമ്മൾ അത് കറക്റ്റ് ആണ് കാര്യങ്ങളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എവിടെ നിന്ന് പെർമിഷൻ, അത് നിയമമുണ്ട്. അതേപോലെ തന്നെ ഭഗവാൻ എന്ന പെർമിഷൻ കിട്ടിയാലോ അവർക്ക് അത് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളെന്താണ് ദേവന്മാരെ എടുത്തേക്ക് നമ്മുടേതായ ഡിസയേഴ്സ്, അതെന്താണ്? അത് ഭൗതികമായിട്ടുള്ള ലിമിറ്റഡ് മാത്രമേ ഉള്ളൂ. ആത്മീയതയിലേക്ക് കടക്കാൻ പറ്റില്ല. അവർക്കൊരു ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ തരാൻ പറ്റില്ല. അതാണ് ദേവന്മാരും ഭഗവാനും തമ്മിലുള്ള വ്യത്യാസം. ആ ലീല പറഞ്ഞത് അതാണ്, അനന്തകോടി ബ്രഹ്മാണ്ഡ നായകൻ. ഈശവാസ്യത്തിന് ഉപനിഷത്തിന് ഞാൻ എപ്പോഴും പറഞ്ഞാണ്, ആ ഒരൊറ്റ ശ്ലോകം മതി നമുക്ക് കംപ്ലീറ്റ് കൺസെപ്റ്റ്. അത് അടുത്തതിൽ വരുന്നത് അത് ഒന്നിൽ നിന്നാണ് എല്ലാതും തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ ആ ഒന്നാണ് ഭഗവാൻ. അപ്പൊ ഞാനത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ എന്താണ് ഇതിനൊക്കെ വേണ്ടിയ പരിശുദ്ധീകരണമാണ് നമ്മളിപ്പോ ഇതിലൊക്കെ പറഞ്ഞു. ഇപ്പൊ ശ്രദ്ധാവിഭാഗങ്ങളിലും പലതരം വിശ്വാസങ്ങളുണ്ട്. അതിനപ്പോ നമ്മിപ്പോ കുറച്ചു നേരത്തെ പറഞ്ഞു പല ദേവന്മാരെ, അതായത് സാത്വികന്മാര് ഉപാസിക്കുന്ന ദേവന്മാര്, അതേപോലെ തന്നെ രാജസികമായിട്ടുള്ള വ്യക്തികളാണെങ്കിൽ അവർ ഉപാസിക്കുന്ന ദേവന്മാര്, അതേപോലെ തന്നെ അടുത്തത്
താമസ ഗുണമുള്ളവർ പ്രാർത്ഥിക്കുന്ന ദേവന്മാർ, ഇതൊക്കെ വ്യത്യാസമായിരിക്കും. അവര് ജീവിത രീതി വ്യത്യാസമായിരിക്കും, അവർ ദാനം ചെയ്യണ വ്യത്യാസമായിരിക്കും, അവരുടെ ചിന്താഗതി വ്യത്യാസമായിരിക്കും, ഒക്കെ വ്യത്യസ്തമായിരിക്കും. പക്ഷെ എല്ലാവരും എവിടെ എത്തണം എന്നാ പറയുന്നത്? സാത്വികഗുണത്തിലേക്ക് എത്തണം. അതായത് അൾട്ടിമേറ്റ് നമ്മൾ ഏത് ഗുണത്തിലോ ഏത് ദേവത സങ്കല്പത്തിലോ ഏത് ദാനധർമ്മോ എന്ത് തന്നെ ആയെങ്കിൽ നമ്മൾ അൾട്ടിമേറ്റ് എവിടെ എത്തണം? നമ്മൾ ഭഗവാനിലേക്ക് തന്നെ എത്തണം എന്നാണ് ഭഗവാൻ പറഞ്ഞു തരുന്ന ഒരു ലാസ്റ്റ് സമ്മറി എന്ന് പറയുന്ന പോലെ തന്നെ. ഇനി നമ്മൾ ഇന്നലെ ഇതിനൊക്കെ പറ്റി പറഞ്ഞു, തപസ്സിനൊക്കെ പറ്റി പറഞ്ഞു അല്ലെ, 3 തരം തപസ്സുകളൊക്കെ പറ്റി പറഞ്ഞ്. ഇതിൽ ഞാൻ അടുത്ത് പറഞ്ഞത് ദാനത്തിനെ പറ്റി. നമ്മൾ ദാനം ചെയ്യും അല്ലെ, അപ്പൊ അതിനെ പറ്റിയാണ് പറഞ്ഞത്. അത് നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യണം. നമ്മൾ ആർക്കും എന്തെങ്കിലും എടുത്ത് ചെയ്യാൻ പാടില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരാൾക്ക് വെറുതെ കണ്ണടച്ച് ദാനം ചെയ്യാൻ പാടില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. അതിന്റെ കർമ്മബലം നമുക്ക് കിട്ടും. ഏത് തെറ്റായിട്ട് ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ കർമ്മബലം കിട്ടും. അപ്പൊ ദാനത്തിനെ പറ്റി പറയാം നോക്കെ. ദദാവ്യമിതിര്യദാനം തീയതനുപകാരിണേ ദേശകാലം ച പാത്രം ച തദാനം സാത്വികാ സ്മൃതം ദേശകാലം ച പാത്രച്ച. ഇത് നമ്മൾ പാത്രം കൊണ്ട് അല്ലേ നമുക്ക് കേട്ടിട്ടുള്ളതാണ്. പാത്രം അറിഞ്ഞു കൊടുക്കണം എന്ന് പറയും സാധാരണ രീതിയിൽ. ഇത് തന്നെയാണ് ഇതിൽ പറഞ്ഞത്. കർത്തവ്യബോധത്തോടെ പ്രതിഫല ഇച്ഛ കൂടാതെയും ഉചിതമായ സ്ഥലത്ത് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യുന്ന ദാനമാണ് സാത്വിക ദാനം. വെറുതെ ദാനം ചെയ്യാൻ പാടില്ല. എന്താണ് വളരെ ശ്രദ്ധിക്കണം. അതിൽ നിന്ന് നമ്മൊന്നും പ്രതീക്ഷിക്കാൻ പാടില്ല കൊടുക്കുമ്പോ. ഒന്നാമത്തെ. രണ്ടാമത്തെ എന്ന് പറഞ്ഞാൽ അത് ഉചിതമായ സ്ഥലത്ത് വെച്ച് തന്നെ കൊടുക്കണം. അതിற்கு വേണ്ടുന്ന അർഹിക്കുന്ന വ്യക്തികൾക്കാണ് കൊടുക്കേണ്ടത്. അങ്ങനെ ചെയ്യുന്നതിനെയാണ് സാത്വികമായിട്ടുള്ള ദാനം എന്ന് പറയുന്നത്. അതിന്റെ ഉദാഹരണങ്ങള് പ്രഭാസ്വാമി പറഞ്ഞു തരാണ്. പുണ്യസ്ഥലങ്ങൾ വെച്ച് നമ്മൾ ദാനം ചെയ്യുന്ന സമയത്ത് അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ നോക്കിയെടുക്കുക. നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ ദാനം ചെയ്യുന്ന സമയത്ത് പുണ്യസ്ഥലങ്ങളിൽ വെച്ചോ സൂര്യചന്ദ്ര ഗ്രഹണ മുഹൂർത്തത്തിലോ മാസന്ധ്യത്തിലോ ഒരു വിശിഷ്ട ബ്രാഹ്മണനോ വൈഷ്ണവനോ ദാനം ചെയ്യാം. നമ്മൾ ഇതേപോലെ തന്നെ നല്ല സ്ഥലത്ത് വെച്ചിട്ട് ആർക്ക് നമ്മളെ രീതിയിൽ ആചാര്യന്മാർക്ക് നമ്മൾ ദാനം ചെയ്യാം. നമ്മൾ ആചാര്യന്മാർ ദാനം അവർക്ക് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. ക്ഷേത്രങ്ങളിൽ വെച്ചുള്ള ദാനവും പ്രശസ്തമാണ്. ക്ഷേത്രങ്ങളിൽ വെച്ച് ദാനം ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. ദാനം ചെയ്യുമ്പോൾ പ്രതിഫലം ഒരിക്കലും പ്രതീക്ഷിക്കാൻ പാടില്ല. നമ്മൾ ഇത് ചെയ്ത് ആ വ്യക്തി എനിക്ക് അത് ചെയ്യും എന്നൊരിക്കലും നമ്മൾ ചിന്തിക്കരുത്. പിന്നെ പാവങ്ങൾക്ക് അനുകമ്പം പോലെ നമുക്ക് സാധാരണ രീതിയിൽ നമ്മൾ പഠിച്ചൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ അനുകമ്പയോടുകൂടി പാവങ്ങൾക്ക് നമുക്ക് അനുകമ്പയോടുകൂടി ഒക്കെ നമുക്ക് ദാനം ചെയ്യാം. അത് നല്ലത് തന്നെയാണ്, ഉചിതം തന്നെയാണ്. എന്നാൽ ദരിദ്രനായ ആൾക്ക് അർഹതയില്ലെന്നിരിക്കൽ ആ ദാനം നാദാവിന്റെ ആത്മീയ പുരോഗതി സഹായകമാകില്ല. വിവേചനമില്ലാത്ത ഔദാര്യത്തെ വൈദ്യഗ്രന്ഥങ്ങൾ അനുകൂലിക്കുന്നില്ല. അപ്പൊ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നതാണ്. നമുക്ക് ഒരു വ്യക്തി ദരിദ്രനാണ്, അവർക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാം. അത് ഉചിതം തന്നെയാണ്, നല്ല കാര്യം, ഒരു പുണ്യപ്രവർത്തനമാണ് നമ്മൾ ചെയ്യുന്നത്, സംശയമില്ല. പക്ഷേ എന്ത് ചെയ്യണം? ആ വ്യക്തിക്ക് അതിന് അർഹതയില്ല എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അതെന്താണ്? അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് നമ്മുടെ ആത്മീയ പുരോഗതിക്ക് തടസ്സം പെടുത്തും. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആ കർമ്മം നമ്മളിലേക്ക് ബാധിക്കും. അപ്പൊ നമ്മൾ എന്താണ് നമ്മളെ ആ കർമ്മ ആസക്തി ചെയ്യുമ്പോഴോ നമ്മൾ വീണ്ടും പിറകിലേക്ക് പോകുന്ന പറയുന്നത്. അപ്പൊ അത് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മള് ദാനകർമ്മങ്ങളൊക്കെ ചെയ്യുന്നതിന്. ആരെന്തെങ്കിലും കേട്ട് ഒരു യൂട്യൂബിൽ ഒരു ലിങ്ക് വന്ന് പൈസ അയച്ചു കൊടുക്കാൻ പാടില്ല. ഇപ്പൊ അങ്ങനെ അയച്ചു കൊടുക്കാനും ഇപ്പൊ ഞാൻ ആരും അയച്ചും കൊടുക്കൂല. എല്ലാവർക്കും പേടിയാണ്. കാരണം നമ്മുടെ അക്കൗണ്ട് തന്നെ ചിലപ്പോ ക്ലോസ് ആയി പോകും. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. അപ്പൊ അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് യത്തു പ്രതികാരാർത്ഥം ഫലമുദ്ദേശവാ പുനാദീയതേ ച പരികൃഷ്ടം തദാനം രാജസ്യം സ്മൃതം. അടുത്തെന്ന് പറയുന്നത് ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരമോ പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം രാജസമാണ്. രാജസമായിട്ടുള്ള ദാനത്തെ പറ്റിയാണ് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ എന്താണ് അതിൽ നിന്നും ഫലം പ്രതീക്ഷിക്കുക. ഇപ്പൊ സാധാരണ രീതിയിൽ ഞാൻ ജനറൽ ആയിട്ട് ഒരു കാര്യം പറയാണ്. നമ്മളൊരു ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും കുറെ കാണും, കുറെ ഫോട്ടോ ഒരാൾക്ക് കൊടുത്തിട്ട് എന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഫോട്ടോ എടുത്തിട്ടൊക്കെ വിട്ടുന്നു ഒക്കെയാണ് പറഞ്ഞത്. അത് അങ്ങനെ ഫലം പ്രതീക്ഷിക്കുകയാണ്. ഒന്നും ഞാൻ ചെയ്യണില്ല, പക്ഷെ ഞാൻ എന്താണ് പബ്ലിസിറ്റി കൊടുക്കണം. അപ്പൊ അത് തന്നെ തെറ്റ്. അങ്ങനെ നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും പ്രതീക്ഷിച്ച് ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അതെന്താണ്? അത് ഒട്ടും രാജസമാണ്. അതിനൊരു ഉദാഹരണമാണ് മേലാധികാരികൾ. നമ്മളൊരു കമ്പനിയിൽ വർക്ക് ചെയ്യണം. ആ കമ്പനിക്കാരൻ, ആ ഓണർ ഒരിക്കലും നമുക്ക് എന്താണ് നമുക്ക് തരുന്ന പല കാര്യങ്ങൾ ഓക്കെ ബോണസ് തരുന്നെന്ന് പറഞ്ഞേക്കാം എക്സാമ്പിൾ. ആ ബോണസ് എന്താണ്? അത് രാജസാണ്. ആ ദാനം എന്താണ്? ആ കമ്പനിക്കാരൻ അത് ഉദ്ദേശിച്ചിട്ടാണ് ആ സാധനം തരുന്നത്. മനസ്സിലായി? അപ്പൊ അതിൽ നിന്ന് നമ്മളൊക്കെ ഒരു ഫലം പ്രതീക്ഷിച്ചിട്ടുണ്ട്.
അതൊക്കെ രാജസ്യമാണെന്ന് പറഞ്ഞത്. അതേപോലെ തന്നെ കുറെ സംഘടനകളുണ്ട് ഇന്ദ്രിയ സുഖഭോഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത്, അല്ലെ? പല രീതിയിലുള്ള പല സംഘടന ഇന്ദ്രിയങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പല പല ക്ലബുകൾ അതൊക്കെ എന്താണ് ചെയ്യുന്നത്? സംഭവിക്കുക ഇതൊക്കെ എന്താണ്? അതെല്ലാതും രാജസികമായിട്ടാണെന്ന് വരുന്നത്. അതിലൊക്കെ ഫലം പ്രതീക്ഷിക്കുന്നുണ്ട്, അല്ലെ? എൻജോയ്മെന്റ് ആണ് നടക്കുന്നത് അതിലൊക്കെ. അപ്പൊ അങ്ങനെ കൊടുക്കണൊക്കെ ദാനങ്ങൾ എന്തായിട്ട് വരുന്നത്? അത് രാജസ്യമായിട്ടാണെന്ന് വരുന്നത് പറയുന്നത്. അടുത്ത ശ്ലോകം. ആദേശകാലയതജ്ഞാനം അപ്രാപ്യശ്ച തീയതേ അകസ്കൃതവജ്ഞാതം തത്താമസമുദാഹൃതം. ഉചിതമല്ലാത്ത കാലത്തും അവിശുദ്ധമായ സ്ഥലത്തും അനർഹരായർക്കും നൽകപ്പെടുന്ന ദാനവും ആദരവ് കൂടാതെയോ അവജ്ഞയോടോ നൽകപ്പെടുന്നത് താമസം എന്ന് പറയുന്നു. നമ്മൾ ചെയ്യുന്ന ദാനം എന്താണ്? ഒന്നാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ല ആ സ്ഥലങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ അവിശുദ്ധമില്ലാത്ത സ്ഥലത്ത്, അതേപോലെ അനർഹ അതിനൊക്കെ അവർക്ക് ആവശ്യമില്ലാത്തവരെ പിടിച്ചേൽപ്പിക്കുക എന്ന് പറയില്ലേ, അത്. പിന്നെന്താണ്? ഒരു അവജ്ഞ പോലെ ആദരയില്ലാതെ നമ്മൾ ചിലർക്ക് അങ്ങനെ ചെയ്യുന്നവരുണ്ടല്ലോ, ശ്രദ്ധിച്ചിട്ടില്ലേ? അതൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാൻ പാടില്ല. അവജ്ഞയോടുകൂടി ഒരിക്കലും ദാനം ചെയ്യരുതെന്നാ പറയുന്നത്. അതിനൊക്കെ താമസദാനം. അപ്പൊ നമ്മൾ ചെയ്യുന്നതിന്റെ നേരെ ഓപ്പോസിറ്റ് നമുക്ക് കിട്ടാം. കർമ്മഫലം നേരെ ഓപ്പോസിറ്റ് ആണ്. നമ്മൾ അല്ലാണ്ട് തന്നെ അനവധി കർമ്മഫലങ്ങളാണ്. ഒരേ സെക്കൻഡും നമ്മൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അറിയാതെയും കർമ്മങ്ങൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ കർമ്മഫലത്തിന്റെ പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ അറിഞ്ഞിട്ട് ഒരിക്കലും ചെയ്യാൻ പാടില്ല. അതിനൊരു ഉദാഹരണം പറയുകയാണെന്ന്. അപ്പൊ നമുക്ക് ലഹരി പാനത്തിന് ഇപ്പൊ നമ്മള് സാധാരണ കാണുന്നതാണ്. നമ്മളൊക്കെ ഒന്ന് വളരെ സ്നേഹത്തോടുകൂടി വാങ്ങിച്ചുണ്ടോ, പക്ഷെ അവര് പൈസ വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് എന്താ ചെയ്യണത്? എനിക്ക് ഇതില്ല അങ്ങനെ പ്രശ്നം, അത് പ്രശ്നം എന്ന് പറഞ്ഞിട്ട് നേരെ ഇട്ട് കൊണ്ടുപോകണം ലഹരി പാനത്തിലായിരിക്കും എന്ന് പറയുന്നത്. ചൂത് കളിക്കുക അങ്ങനത്തെ ഉള്ള പൈസയ്ക്ക് വേണ്ടി അവർ ഉപയോഗിക്കും. അത് അവർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിന്റെ പ്രശ്നം നമുക്കാണ്. അങ്ങനത്തെ ദാനം എന്താണ്? തമോ ഗുണമാണ്. അപ്പൊ നമ്മൾ കൊടുക്കുന്ന പൈസ അത് കറക്റ്റ് സ്ഥലത്ത് എത്തണമെന്നും കൂടി നമ്മൾ നോക്കണം എന്നാ പറയുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യണം. അതാണ് പറഞ്ഞത്. നമ്മള് അങ്ങനത്തെ നല്ല സാത്വികമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് അപ്പൊ നമുക്ക് പറയാം ക്ഷേത്രങ്ങള് അത് ഇവൻ ഇപ്പൊ നമുക്കറിയാം ഭഗവത്ഗീത എക്സാമ്പിൾ, അത് നമുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം, ഒരു കുഴപ്പമില്ല. ഇതെന്ന് പറഞ്ഞാൽ ഞാനാണ് ഭഗവാന്റെ ഗീതയാണ്, അല്ലെ? അതൊരു കുടുംബത്തില് ഇപ്പൊ നമ്മളെ രീതിയിൽ ജനറൽ ആയിട്ട് ഞാൻ പറയാണ്, നമ്മളെ പല ഫംഗ്ഷൻ ഉണ്ടാവും, അല്ലെ? അപ്പൊ പല ഫംഗ്ഷൻസ് ഉണ്ടാവും നമ്മളെ കുടുംബങ്ങളിലൊക്കെ. അറ്റ്ലീസ്റ്റ് ഒരു ഭഗവത്ഗീത കൊടുത്തിട്ട്, അല്ല എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മളൊരു 500 രൂപ 1000 രൂപ സാധനം വാങ്ങിച്ചിട്ട് ചിലപ്പോൾ അവർക്ക് ഉപകാരം ഉണ്ടാവില്ല, നമുക്ക് ഉപകാരം ഉണ്ടാവില്ല. ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നതാണ്, മനസ്സിലായേ? അത് വെച്ചിട്ട് അവര് നമ്മളെ മെഷർ ചെയ്യുക, നമ്മൾ അവരെ മെഷർ ചെയ്യുന്നത് ഒക്കെ കണക്കാ. അതെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ കാര്യങ്ങളിൽ നിന്നൊക്കെ നമ്മൾ പതുക്കെ മാറിയിട്ട് ആ കാര്യങ്ങൾ എന്താണ് ആത്മീയ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. ഒന്നില്ലെങ്കിൽ നമ്മൾ ഈ കൊടുക്കുന്ന ഗ്രന്ഥം ഈ ജനറേഷനിൽ അടുത്ത ജനറേഷൻ ആരെങ്കിലും ഒരാൾ വായിക്കും, ആരെങ്കിലും ഒരാൾ ആ ആത്മീയ അവസ്ഥയിലേക്ക് എത്തും. അപ്പൊ അങ്ങനത്തെ എന്തൊക്കെയാണ് ഭഗവാനായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാം. അതാണ് ഇതിൽ പറഞ്ഞു തരുന്നത്. അപ്പൊ അങ്ങനെ ഒരിക്കലും നമ്മൾ ദാനം കൊടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം എന്നാണ് ഇതിൽ അൾട്ടിമേറ്റ് പറയുന്നത്. അടുത്ത ശ്ലോകം. ഓം തത്സതി നിർദ്ദേശോ ബ്രഹ്മാസ്ഥിതി വിദാസ്മൃത ബ്രാഹ്മണോസ്തനവേദസ്യ യജ്ഞാസ്തവിഹിത പുരാ. സൃഷ്ടിയുടെ ആരംഭം മുതൽക്ക് പരമനിർവേഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള 3 വാക്കുകളാണ് ഓം തത്സത് എന്നിവ. ഈ പ്രതീകാത്മകളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിൽ യജ്ഞാനുഷ്ഠാനം ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടു പോരുന്നു. ഇനി ഓം തത്സത് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു ശബ്ദമാണ്. അതിന്റെ പ്രത്യേകത എന്താണ് പറഞ്ഞു തരാണ്. ഓം സത്ത് എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാല് അതായത് ഭഗവാനെ പ്രീതിപ്പെടുത്താനാണ് ശരിക്കും ആ വേർഡ് തന്നെ ഉപയോഗിക്കണം. അൾട്ടിമേറ്റ് നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ഭഗവാന് വേണ്ടി എന്നുള്ള ഒരു നമ്മൾ ഉള്ളിൽ ചിന്തിക്കുക. അതിൽ നിന്ന് നമ്മൾ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ഞാൻ ഭഗവാന് വേണ്ടി ചെയ്യണമെന്ന് നമ്മളെ തന്നെ പഠിപ്പിക്കുകയാണ്. അത് ഓം തത്സത്ത് നമ്മൾ പറയുന്നത് തന്നെ. ഞാൻ ഈ ചെയ്ത കർമ്മം എനിക്ക് വേണ്ടിയിട്ടുള്ളതല്ല, ഭഗവാന് വേണ്ടിയിട്ടുള്ള, അത് നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. അതാണ് പറയുന്നത് ഈ 3 വാക്കുകൾ. പ്രതീകാത്മക ഈ വാക്കുകൾ വേദോച്ചാരണത്തിൽ യജ്ഞാനിഷ്ടത്തിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഒരു വിട്ടുപോരുന്നു. അപ്പൊ എന്താണ് ഈ തൃപ്തി? ഇതിങ്ങനെ നമ്മൾ എന്ത് കാര്യം ചെയ്തു കഴിഞ്ഞാലും അത് ഞാൻ ചെയ്തത് ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ് എന്ന് നമ്മളെ തന്നെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കാണ് ഓം തത്സത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അതിൽ പറഞ്ഞ പരമതത്വമായ ഭഗവാനെ ലക്ഷ്യമാക്കിയാണ് ഓം തത്സത്ത് എന്ന ശാശ്വതമായ ഭഗവത് സത്യത്തെ മുൻനിർത്തി അനുഷ്ഠിക്കുമ്പോൾ മാത്രം അവ ആധ്യാത്മിക ഉത്കർഷണത്തിലേക്ക് എത്തുന്നു. ഇപ്പൊ പറഞ്ഞ പോയിന്റ് തന്നെ. കാരണം നമ്മൾ അങ്ങനെ ചിന്തിച്ചാൽ മാത്രമേ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി ആത്മീയമായ അവസ്ഥയിലേക്ക് കടക്കുള്ളൂ. നമ്മ ഒരു പൂവ് സമർപ്പിക്കണം, അപ്പൊ നമ്മൾ എന്താണ് ഓം തത്സത് എന്ന് പറയുമ്പോൾ അത് നമ്മളെ തന്നെ ഓർപ്പിക്കാണ്. ആ പൂവ് കൊടുത്തിട്ട് ഭഗവാന്റെ എന്തെങ്കിലും വാങ്ങിക്കാനല്ല,
ഞാനിത് സമർപ്പിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടി എന്ന്, എനിക്ക് അതിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല എന്ന് നമ്മളെ തന്നെ ഓർമ്മിപ്പിക്കുകയാണ്. അതാണ് എല്ലാ വേദമന്ത്രങ്ങളും മുന്നിൽ ഇത് വെക്കുന്നത്. എല്ലാ ബ്രാഹ്മണന്മാരും ഇത് പറയണതിന്റെ കാരണം അതാണ്. നിരവേഷ ഭഗവാന്റെ സവിശേഷ നാമം എത്ര? ഓം തത്സത്. അത് ഭഗവാന്റെ നാമം തന്നെയാണെന്ന് പറഞ്ഞു. ഓം തത്സത്. വേദസൂത്രങ്ങൾ ഓം എന്ന വാക്ക് എല്ലായ്പ്പോഴും കാണാം. ഓം എന്ന് പറഞ്ഞത് തന്നെ ഭഗവാന്റെ രൂപം തന്നെയാണ്. അപ്പൊ എന്താണ് ആ ഓം എന്നുള്ള ശബ്ദം തന്നെ ഭഗവാന് വേണ്ടിയുള്ളതാണ്. ആണ് ഓം ഇല്ലാതെ പരിപൂർണമാകില്ല എന്ന് പറഞ്ഞത്. ഭഗവാൻ നാമമോ ഏതെങ്കിലും വൈദിക സൂക്തമോ ഉച്ചരിക്കുമ്പോൾ ഓം കൂട്ടിച്ചേർക്കണം. ഇപ്പൊ നമുക്കറിയാം, നമ്മൾ ഏതൊരു ഓം നമ ശിവായ, ഓം വാസുദേവായ ഒക്കെത്തിലും ഓം ഉണ്ട്. അപ്പൊ ഓം എന്തിനു പറഞ്ഞത്? അത് എല്ലാ വൈദ്യ സൂക്തങ്ങളും ഉള്ളിൽ ഓം കൂട്ടിച്ചേർക്കണം എന്ന് പറഞ്ഞതിന്റെ കാര്യം അത് ഇത് വൈദ്യശക്തിന്റെ ചിഹ്നമാണ്. അപ്പൊ ചിഹ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, ഓരോ സ്ഥലത്ത് ഒരു ചിഹ്നം ഉണ്ട് അല്ലേ? നമ്മളെ ഇന്ത്യൻ പാർട്ടിയിൽ നമ്മളെ അശോക സ്തംഭം അല്ലെ, അത് നമ്മുടെ ചിഹ്നമാണ്. അത് കണ്ടാലറിയാം അത് ഇന്ത്യയാണ്. മനസ്സിലായോ? എന്നിട്ട് പറഞ്ഞ പോലെ വൈദ്യ സാഹിത്യത്തിന്റെ ചിഹ്നം, വൈദ്യ സാഹിത്യം എന്ന് പറയുമ്പോൾ എന്താണ് ഭഗവാനെ പറ്റിയിട്ടുള്ള കാര്യം. അതിന്റെ ചിഹ്നം എന്ന് പറഞ്ഞ ഭഗവാനാണ്. അതാണ് ഓം അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വേദസൂത്രങ്ങളിൽ നിന്നെടുത്ത 3 വാക്യങ്ങളാണ് ഇതൊക്കെ. ഈ വേട് എവിടെ നിന്ന് വന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓം തത്സത് എന്ന് പറഞ്ഞത് 3 പ്രത്യേകിച്ച് വേദസൂത്രങ്ങളിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ആദ്യത്തെ ഓം എന്ന് പറഞ്ഞ വേട് പറഞ്ഞത് ഓം ഇത്യാത് ബ്രാഹ്മണോ നേദിഷ്ടം നാമ, അത് ഋഗ്വേദത്തിൽ നിന്ന് എടുത്തിട്ടുള്ള ശബ്ദമാണ്. പിന്നെ അടുത്തത് തത്വമസി, അത് ചന്ദ്രോപനിഷത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. പിന്നത്തത് സത്തയവ സൗമ്യ, അതും ചന്ദ്രോപനിഷത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. അപ്പൊ 3 ശബ്ദത്തിലും ഒരെണ്ണം ഋഗ്വേദത്തിൽ നിന്നും 2 ചന്ദ്രോപനിഷത്തിൽ നിന്ന് എടുത്തിട്ടുള്ള വേടുകളാണ്. പക്ഷെ ഇത് ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ, അതായത് നമ്മുടെ ലക്ഷ്യം. പിന്നെ ആദ്യ ബ്രഹ്മാവായ ജീവാത്മാവ് പണ്ട് യജ്ഞാനിഷ്ഠത്തിൽ പരമ്പരയിൽ സൂചിപ്പിച്ച് ഈ വാക്കുകളുണ്ട് അതേ പതിവ് വന്ന ശിഷ്യ പരമ്പരം തുടരുന്നു. അപ്പൊ എന്താണ് ഓം എന്ന വാക്ക് പറയുന്നത് ഭഗവാനെയാണ്, ഭഗവാനെ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. അത് എവിടെ നിന്ന് തുടങ്ങി? ബ്രഹ്മാവിൽ നിന്ന് തുടങ്ങിയിട്ടുള്ളതാണ്. അത് ഇപ്പോഴും നിലനിന്ന് പോകുന്നു എന്നാ പറയുന്നത്. അടുത്ത ശ്ലോകം. തസ്മാമതോ മിതുദാഹൃത യജ്ഞോദാന തപാക്രിയ പ്രവർത്തന്തി വിധിനോക്ത സതതം ബ്രഹ്മവാദിനം. അതുകൊണ്ട് വൈദിക നിയന്ത്രണത്തിനനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രവാദികൾ പരംപുരുഷനെ പ്രാപിക്കുന്നതിനായി എപ്പോഴും ഓം എന്ന വാക്കോടെ എല്ലാം ആരംഭിക്കുന്നു. അപ്പൊ എന്താണ്? പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി, അതായത് ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യം ഭഗവാനാണ്, ഭഗവാന് വേണ്ടിയാണ്. അപ്പൊ ഓം എന്ന ശബ്ദം എന്നാണ് ഭഗവാനെയാണ് സൂചിപ്പിക്കുന്നത്. അത് കാരണം കൊണ്ട് എല്ലാവരും ഓം എന്ന് വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാ മന്ത്രത്തിന്റെ മുന്നിൽ ഭഗവാന്റെ ചിഹ്നം വെക്കുകയാണ്. അത് വെച്ചാലോ ബാക്കിയുള്ളത് എന്താണ്? ആ പാറ്റേണിലേക്ക് വരുള്ളൂ. അപ്പൊ ഭഗവാന്റെ വെച്ച് കഴിഞ്ഞാലാണ് ബാക്കിയൊക്കെ ആത്മീയമായി. ഭഗവാൻ ഇല്ലെങ്കിലോ അതെന്തായി? ഒക്കെ മെറ്റീരിയൽ അല്ലെങ്കിൽ ഭൗതികമായി അല്ലേ? നമ്മൾ എന്തൊരു കാര്യം ചെയ്തു കഴിഞ്ഞാലും ഭഗവാനെ മുൻനിർത്തി കഴിഞ്ഞാൽ അത് ആത്മീയ അവസ്ഥയിലേക്ക് പോയി. ഭഗവാനെ മാറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അത് ഭൗതിക അവസ്ഥയിലേക്ക് പോയി. അപ്പൊ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിനും മുന്നില് നമ്മൾ പ്രതീകാത്മകമായിട്ട് ഭഗവാന്റെ ഓം വയ്ക്കും. അപ്പൊ എന്താണ് അതിന്റെ അർത്ഥം? അത് ആത്മീയമായി മാറുന്നു. അതാണ് എല്ലാത്തിനും കാര്യം. ആണ് ഓം തത് വിഷ്ണു പരമപദം. വിഷ്ണുവിന്റെ പാദകമലം പരമായ ഭക്തിയുടെ വേദിയാണ്. ഋഗ്വേദത്തിൽ പറഞ്ഞ ഒരു മന്ത്രമാണത്. അപ്പൊ എന്താണ്? വിഷ്ണുപദം, വിഷ്ണുവിന്റെ പാദകമലം പരമമായ ഭക്തിയുടെ വേദി. അപ്പൊ ഋഗ്വേദത്തിലുള്ള മന്ത്രങ്ങളായാലും നോക്കിക്കഴിഞ്ഞാൽ ഭഗവാനെ തന്നെയാണ് വാഴ്ത്തുന്നത്. ഓം തത് വിഷ്ണു പരമപദം എന്നാ പറയുന്നത്. അടുത്ത ശ്ലോകം. അടുത്തത് തദിത്യാനാഭിസന്ധായ ബലം യജ്ഞതപാക്രിയ ദാനക്രിയാം ച വിവിധ ക്രിയതേ മോക്ഷകാംക്ഷഭി. ബലോദ്ദേശ കൂടാതെ തത് എന്ന് ഉച്ചരിച്ചു വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനങ്ങളും തപസ്സൊക്കെ ചെയ്യേണ്ടത്. ഭൗതിക ബന്ധനത്തിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്ര പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. അപ്പൊ തത് അടുത്ത് പറഞ്ഞാൽ തത്തിനെ പറ്റി പറയുന്നത് 3 കാര്യം. ഇപ്പൊ ഇതെന്ന് പറഞ്ഞ് ഓം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ചിഹ്നം. തത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ ചിന്തിക്കുകയാണ്. എല്ലാ ബലം ഉദ്ദേശം കൂടാതെ തത്ത് എന്ന് ഉച്ചരിച്ചാണ് ഓരോ പല യജ്ഞങ്ങൾ. അപ്പൊ എന്താണ് ചെയ്യുന്നത് അവിടെ? ഇത് ഞാൻ ചെയ്യുന്നത് ഭൗതികമായ ബന്ധനത്തിന് വേണ്ടിയുള്ളതല്ല. ഓം എന്ന് പറയുമ്പോൾ ചിഹ്നമായി, തത്ത് എന്ന് പറയുമ്പോൾ വേറെ രീതിയിൽ പറഞ്ഞ ആ മാർഗം, അതായത് ഞാൻ പോണത് എന്തിനാണ്? ആത്മീയതയിലേക്ക് വേണ്ടിയാണ്. ആത്മീയത അല്ലെങ്കിൽ അതീന്ദ്ര അവസ്ഥയിലേക്ക് കടക്കുന്നതിന് വേണ്ടിയാണ് എന്നുള്ള ചിന്താഗതി. അതാണ് തത്വം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തിയാണ്. അതായത് ഞാൻ ആദ്യം ഭഗവാനെ നമ്മൾ മുൻനിർത്തി, പിന്നെ ഞാൻ ചെയ്യുന്ന കർമ്മങ്ങൾ
ഭൗതികതയല്ല. ഞാൻ ചെയ്യുന്ന കർമ്മങ്ങൾ മുഴുവനും ആത്മീയതയാണ്, അതീന്ദ്രമാണ് എന്ന് പറയുന്നതാണ് തത്വം. ഭൗതികമായിട്ട് ഇതിന് ബന്ധമില്ല. അപ്പൊ നമ്മളൊരു പൂവ് വയ്ക്കുമ്പോൾ ഭഗവാൻ ആദ്യം ചിന്തിച്ചു, രണ്ടാമത്തെ ഈ പൂവ് വയ്ക്കുന്ന എന്തിനാണ് നമ്മൾ ചിന്തിക്കുന്നത്? അത് ആത്മീയമായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അതാണ് പറഞ്ഞത്. അടുത്ത ശ്ലോകം. സദ്ഭാവ സാധു ദേവശ്ച സദ്യേത പ്രയുച്ഛതേ പ്രശസ്ത കർമാണി തഥാ സപ്തത പാർത്ഥയുച്ഛതേ യജ്ഞതപസ്സിദാനം ച സ്ഥിതി സദ്യതി ചോപ്ഛതേ കർമ്മ ചൈവ തദർദീയം സത്യതോ വ്യാപിധീയതേ. നിരുപേക്ഷ തത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. സത്ത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. അപ്പൊ അടുത്ത ആ വിധത്തിൽ യജ്ഞാനുഷ്ഠാനത്തിന് സത്ത് എന്ന് പറയും. കുന്തിപുത്ര, നിരുപേക്ഷ അനുസരിച്ചുള്ള മറ്റു പ്രവർത്തികളെ യജ്ഞാന കർമ്മങ്ങളെയും ഭഗവത് സേവനത്തിന് വേണ്ടി ചെയ്യപ്പെടുന്നവയാണല്ലോ. അപ്പൊ അടുത്തത് പറഞ്ഞത് സത്ത്. അതെന്താണ്? ലക്ഷ്യം. അപ്പൊ ഭഗവാനുണ്ട്, ഭഗവാന്റെ മാർഗം മനസ്സിലായി, നമ്മ ലക്ഷ്യം ഭഗവാൻ തന്നെയാണ് എന്ന് നമ്മൾ സൂചിപ്പിക്കുന്നതാണ് സത്ത്. അതാണ് സത്തിന്റെ അർത്ഥം പറയുന്നത്. അപ്പൊ കാര്യം അപ്പൊ വേറൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാല് നമ്മളൊരു ഡയറക്ഷൻ കണ്ട് സത്യം, അതായത് ലക്ഷ്യം, മാർഗം, പിന്നെന്താണ് ആ ലക്ഷ്യ, നമുക്ക് ഒരു വസ്തുവിനെ കണ്ടു, അതുകൊണ്ട് നമ്മൾ എന്താണ്? ഭഗവാൻ. പിന്നെ നമ്മൾക്ക് അവിടെ എത്തണം അല്ലേ? അപ്പൊ എത്തണമെങ്കിൽ ഒരു മാർഗത്തിൽ കൂടെ സഞ്ചരിച്ച് നമ്മൾ എത്തണം അവിടെ. ആ എത്തുന്നതാണ് സത്യം, അതാണ് ലക്ഷ്യം. അവിടെ നമ്മൾ എത്തുന്നതാണ് സത്യം. അപ്പൊ നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും നമ്മളെ തന്നെ നമ്മൾ ഓർമ്മിപ്പിക്കുന്ന ഭഗവാന് വേണ്ടി, ഭഗവാന്റെ മാർഗത്തിലൂടെ ഭഗവാനിൽ എത്തണം. അതാണ് ഓം തത് സത്. വിധിവിഹിത കർമ്മങ്ങൾ എന്ന വാക്കുകളിൽ വേദസാഹിത്യം ഗർഭധാനം മുതൽ മരണം വരെ മനുഷ്യന്റെ ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ട സാംസ്കാരിക ക്രിയകളെ സൂചിപ്പിക്കുന്നു. നമ്മൾ പറയും വിധിവിഹിത കർമ്മങ്ങൾ. നമ്മൾ പറഞ്ഞില്ല 64 സംസ്കാരങ്ങൾ, അതിൽ 16 ഷോഡക സംസ്കാരങ്ങൾ എന്ന് പറയും. അപ്പൊ ബേസിക് ആയിട്ടുള്ള നമ്മൾ ചെയ്യുന്നത്, ഇപ്പൊ നമ്മൾ ചെയ്യുന്ന ഗർഭധാനം മുതൽ മരണം വരെയുള്ള പല ചടങ്ങുകൾ നമുക്കുണ്ട് അല്ലെ? ഈ ചടങ്ങുകളൊക്കെ എന്താണ്? ഇത് സംസ്കരിക്കുകയാണ്. നമ്മൾ എന്തിനെ കൊണ്ട്? നമ്മൾ പ്യൂരിഫിക്കേഷൻ ചെയ്യുന്നതിന് വേണ്ടിയാണ്, നമ്മളെ പരിശുദ്ധീകരിക്കാൻ വേണ്ടിയാണ് ഈ പ്രക്രിയകളെല്ലാതും. നമ്മൾ നാളെ പറഞ്ഞു, അതായത് ഗൃഹമേധി, ഗൃഹസ്ഥൻ. നമ്മളെപ്പോഴും പറയും എന്താണ്? ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. ഇതിൽ ഗൃഹസ്ഥം എന്ന് പറയുമ്പോ ഗൃഹസ്ഥം ഉണ്ട്, ഗൃഹമേധി ഉണ്ട്. നമ്മളെല്ലാവരും ചെയ്യുന്നത് ഗൃഹമേധിയാണ്. ഗൃഹമേധി എന്ന് ഉദ്ദേശിക്കുമ്പോൾ എന്താണ്? നമ്മൾക്ക് എന്താണ്? നമ്മളെ അമ്മ, നമ്മളച്ഛൻ, എൻ്റെ ഭാര്യ, എൻ്റെ മകള്, എൻ്റെ കുട്ടി, എൻ്റെ ബന്ധുക്കൾ, എൻ്റെ സ്വന്തം, ഇത് മാത്രം. അത് ഗൃഹമേധിയായി. ഗൃഹസ്ഥല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഗൃഹമേധിയിൽ നിന്ന് ഗൃഹസ്ഥത്തിലേക്ക് കടക്കണം. ഗൃഹസ്ഥത്തിലേക്ക് കടക്കുമ്പോൾ എന്താണ്? അവിടെ നമ്മളിപ്പോ ഗൃഹസ്ഥരല്ല, നമ്മൾ ഗൃഹമേധികളാണ്. ഗൃഹസ്ഥത്തിൽ കടക്കുമ്പോൾ എന്താണ്? അവിടെ ആത്മീയ വരണം. അപ്പോഴാണ് അവിടെ ഗൃഹസ്ഥ വരുള്ളൂ. അല്ലെങ്കിൽ ഗൃഹസ്ഥരല്ല, ഗൃഹമേധിയായി മാറണം. അപ്പൊ ഇതിനു വേണ്ടിയിട്ടുള്ള മാർഗങ്ങളാണ് നമ്മൾ ഇതെല്ലാം ചെയ്തത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ സംസ്കാര ക്രിയകൾ ചെയ്യുന്നത്. നമ്മൾ എന്താണ് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്താണ്? അതിലൂടെ ആത്മീയത കടന്നു വരണം അല്ലെ? നമ്മൾ ചെയ്യുന്ന വിവാഹമായാലും മരണമാണെങ്കിലും അതിലൊരു ആത്മീയ പോയിന്റ് നമുക്കുണ്ട്. അപ്പൊ അതിലൂടെ നമ്മൾ സംസ്കരിക്കുക. എന്തിനാ? നമ്മൾ ഗൃഹസ്ഥം കറക്റ്റായിട്ട് ചെയ്യാൻ വേണ്ടി. അതാണ് ചെയ്യുന്നത്. അത് നമ്മൾ ചെയ്യണം. പിന്നെ ഓക്കെ, അടുത്ത ശ്ലോകം. അശ്രദ്ധയാഹൂതം തദം തപസ്തദം കൃതച്ഛയത് അസദ്യുദച്ഛതേ പാർത്ഥ നാച തത്പ്രേത്താനോ ഇഹ. പരംപുരുഷൻ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തമസ് അസത്ത് എന്ന് പറയുന്നു. ക്ഷണികമായ അത്തരം കർമ്മങ്ങൾ ഈലോകത്തിനും പരലോകത്തിനും നിഷ്പ്രയോജമാണ്. അപ്പൊ നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും, അത് ദാനമാവട്ടെ, തപസ്സാവട്ടെ, യജ്ഞമാവട്ടെ, എന്തൊരു കാര്യം ചെയ്യുമ്പോഴും അത് പരിപൂർണമായ വിശ്വാസത്തോടുകൂടി ചെയ്യണം. അല്ലെങ്കിൽ അതിനെ അസത്ത് എന്ന് പറയുന്നു. അത്തരമായിട്ടുള്ള കർമ്മബലങ്ങൾ ഇഹലോകത്തിനും പരലോകത്തിനും നമ്മൾ അങ്ങനെ ഒരു വിശ്വാസമില്ലാതെ നമ്മൾ ദാനവും യജ്ഞവും തപസ്സൊന്നും ചെയ്തിട്ട് കാര്യമില്ല. അതെന്താണ്? നമുക്കും ബുദ്ധിമുട്ടാണ്, മറ്റുള്ളവർക്കും ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു ചെയ്യുമ്പോൾ അതെപ്പോഴും നമ്മൾ പത്രം പുഷ്പം ഫലം തോയം യോമി ഭക്തി പ്രയച്ചു, അത് നമ്മളെ മൈൻഡിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അതാണ് ഇതിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞത്. ആ വിശ്വാസത്തെ കൂടെ ഒരു പുഷ്പമായാലും ഭഗവാനും മതി. പിന്നെ വലിയ കാര്യങ്ങൾ ചെയ്ത് അതിലൊരു വിശ്വാസം ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സസത്തായിട്ട് മാറുന്ന പറയുന്നത്. അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിനും പരലോകത്തിനും നിഷ്പ്രയോജനങ്ങളാണ്.
ആധ്യാത്മീയമായ ഒരു ലക്ഷ്യമില്ലാതെ ചെയ്യപ്പെടുന്നത് എന്തും അതിന് നമ്മൾ ഓം തത് സത് എന്ന് പറഞ്ഞു. അത് നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്, ഞാൻ എല്ലാതും ചെയ്യുന്നത് എനിക്ക് വേണ്ടിയല്ല, ആത്മീയമായ ഉന്നമനത്തിന് വേണ്ടി മാത്രമാണ്, ആത്മീയമായ ലക്ഷ്യത്തിലേക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ചെയ്യുന്ന ഈ എല്ലാ കർമ്മങ്ങളിന്ന് എല്ലാ വേദമന്ത്രത്തിന്റെ മുന്നിൽ പറയണതിന്റെ ഒരു കാരണം അതാണ്. അത് നമ്മള് ബ്രാഹ്മണത്തിൽ നമ്മൾ വിചാരിക്കും അത് പൂജാരി അല്ല എന്തെങ്കിലും പറയുന്നുണ്ടെന്ന് വിചാരിക്കും. പക്ഷെ അതല്ല, അത് അതാണ് ഗൃഹസ്ഥന്റെ ഡ്യൂട്ടി. ആ ഗൃഹസ്ഥന് അത് കേൾക്കുകയും അതിന്റെ ഉൾക്കൊള്ളുകയും വേണം. അപ്പൊ യജ്ഞമായാലും ദാനമായാലും തപസ് നിഷ്പ്രയോജനം തന്നെ. അത്തരം പ്രവൃത്തികൾ നീചങ്ങളാണെന്ന് ഈ ശ്ലോകം ഉദ്ഘോഷിക്കുന്നു. അപ്പൊ അത് തെറ്റാണ്. നമ്മൾ ഒരിക്കലും ആധ്യാത്മിക ലക്ഷ്യമില്ലാതെ എന്തും ഭഗവാനെ സമർപ്പിക്കാതെ നമ്മൾ പറഞ്ഞു ചെയ്യരുത്. അപ്പൊ ചുരുക്കി 17-ാം അധ്യായത്തില് പറഞ്ഞു നിർത്തുന്നത്, 17-ാം അധ്യായത്തിലൂടെ ശരിക്കും ഭഗവത് കഴിയാണ് അല്ലെ, നമ്മളെ രീതി പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ 17 കഴിഞ്ഞ് 18 മുഴുവൻ സമ്മറി എന്ന് പറഞ്ഞു. അപ്പൊ ഈ ശ്ലോകം ലാസ്റ്റ് ശ്ലോകമാണ്. ശരിക്കും ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവതയിലെ ലാസ്റ്റ് ശ്ലോകം എന്ന് പറഞ്ഞത് ഇത് തന്നെയാണ്. എന്താണ്, എന്തൊരു കാര്യം ചെയ്യുമ്പോഴും എന്താണ് അത് യജ്ഞമായിട്ട് ദാനമായിട്ട് തപസ് എന്ത് ചെയ്യുമ്പോഴും അത് വിശ്വാസത്തോടുകൂടി, ഭഗവാനിൽ പരിപൂർണ വിശ്വാസത്തോടുകൂടി നമ്മൾ ചെയ്തിരിക്കണം. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇഹലോകത്തിനും പരലോകത്തിനും നിഷ്പ്രയോജനമാണ്. ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമ്മറി പറഞ്ഞു പോയിന്റ് നിൽക്കുന്നത് അതാണ്. പിന്നെ അടുത്ത ഇതിൽ തന്നെ അതില് ഭാവാർത്ഥത്തിൽ 2-3 പോയിന്റ്സ് പറയുന്നത്. ഒന്നെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞില്ല, എന്തൊരു കാര്യം പൂർണ്ണ വിശ്വാസത്തോട് ഭഗവാനിൽ അർപ്പിച്ച് ചെയ്യാം. അതിന് തത് സത്, അതെപ്പോഴും നമ്മൾ ഓർമ്മിപ്പിക്കണമാണ്. പിന്നെ സാധാരണ നമ്മൾ ബദ്ധരാവസ്ഥരാണ്, ബദ്ധാത്മാക്കള് അതുപോലെ തന്നെ മുക്താത്മാക്കള്. നമ്മൾ ബദ്ധാത്മാക്കള്, നമ്മൾ കെട്ടിട്ടിരിക്കുകയാണ് ഈ ഭൗതിക ലോകത്തിൽ. അപ്പൊ നമ്മൾ എന്താ ചെയ്യാ, ദേവന്മാരെയോ പ്രേതങ്ങളെയോ കുബാരാദികളെയോ യേശന്മാരെയോ ആരാധിക്കാൻ ആഗ്രഹിക്കും. തമോഗുണത്തിലേക്കാളും രജോ ഗുണത്തിലേക്കാളും നന്നതാണ് സാത്വികഗുണം. നേരിട്ട് കൃഷ്ണബോധത്തിൽ എത്തുന്നവനായിട്ട് ത്രിഗുണങ്ങൾക്ക് അതീതനാണ്. അപ്പൊ ക്ലിയർ ആയിട്ട് നമുക്ക് പല രീതിയിലും നമുക്ക് ആരാധിക്കാം. നമുക്ക് ദേവന്മാരെ ആരാധിക്കാം, മനുഷ്യനെ ആരാധിക്കാം, പ്രേതങ്ങളെ ആരാധിക്കാം. നമ്മൾ ശ്രദ്ധാവിഭാഗങ്ങളാണ്, പ്രേതങ്ങളെ ആരാധിക്കാം. നമ്മൾക്ക് ഏത് യക്ഷന്മാരെ ആരാധിക്കാം, കുബാരാദികളെ ആരാധിക്കാം, ഒക്കെ നമുക്ക് ആരാധിക്കാം. പക്ഷെ എന്താണ്, ഇവരൊക്കെയും നമ്മളിപ്പോ പഠിച്ചു തമോ ഗുണം രജോ ഗുണം ഇതിനോട്ട് ബന്ധപ്പെട്ട ഗുണങ്ങളായിരിക്കും നമുക്ക്. അത് കാരണം കൊണ്ടാണ് നമ്മുടെ ചിന്താഗതി അങ്ങനെ വരുന്നത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്, അതിന് പറഞ്ഞത് ഏറ്റവും നല്ല ഗുണം എന്ന് പറഞ്ഞ സാത്വികഗുണം. ആ സാത്വികഗുണത്തിലേക്ക് നമ്മൾ കടക്കാം. അതിനേലും നല്ലതാണ് കൃഷ്ണാവബോധം. ആ കൃഷ്ണാവബോധം എന്ന് പറയുമ്പോൾ അതായത് വൈകുണ്ഠനാഥൻ അല്ലെങ്കിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് പറയുമ്പോ, വാസുദേവാവസ്ഥ എന്ന് പറയുമ്പോ ഇതിൽ നിന്ന് മൂന്നിന്ന് വ്യത്യസ്തമാണ്. ബാക്കിയെല്ലാതും ഭൗതികമാണ്, ഇത് മാത്രം ആത്മീയമാണ് എന്നാ പറഞ്ഞത്. ദേവന്മാരെ നമ്മൾ പറയുമ്പോഴേ ബ്രഹ്മാവ് തൊട്ട് താഴത്ത് 14 ലോകങ്ങളുണ്ട്. ഏറ്റവും മുകളിൽ ബ്രഹ്മാവ്, അതിൻ്റെ അങ്ങനെ അനവധി ലോകങ്ങളുണ്ട്. അപ്പൊ ബ്രഹ്മാവ് തൊട്ട് എല്ലാ ദേവതകളും, എല്ലാ യക്ഷ കിന്നരന്മാര് കുബാരാദികൾ ഇവരൊക്കെ എന്താണ്, പ്രേത അഭിശാസികള് നരകലോകം, ഇതൊക്കെ ഈ ബ്രഹ്മാണ്ടത്തിലുള്ളതാണ്. അതേപോലത്തെ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളാണ് ഭഗവാന്റെ വായിൽ കാണുന്നത്. അപ്പൊ ഭഗവാൻ എന്താണെന്ന് മനസ്സിലായി. ഒരൊറ്റ ലീല മതി, വേറെ ഒന്നും ചിന്തിക്കണ്ട. അത്രയും സിമ്പിൾ ആയിട്ടാണ് നമുക്ക് അത് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത്. അപ്പൊ ആ അവസ്ഥയിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ ചെയ്യണം. അപ്പൊ അൾട്ടിമേറ്റ് പറഞ്ഞു വരുന്നതാണ് നമ്മൾ കൃഷ്ണ ഭഗവാനിലേക്ക് നീങ്ങുകയാണ് ഈ 17-ാം അധ്യായത്തിന്റെ സന്ദേശം. പല ശ്രദ്ധകളും എന്തൊക്കെ ഉണ്ടെങ്കിലും അൾട്ടിമേറ്റ് നമ്മളോട് പറഞ്ഞു തരുന്നത് നമ്മൾ എവിടെ എത്തണം, ഭഗവാനിലേക്ക്, കൃഷ്ണാവബോധത്തിലേക്ക്, അല്ലെങ്കിൽ ഭഗവാന്റെ പരമമായ ലോകത്തിലേക്ക് നീങ്ങുകയാണ് ഈ അധ്യായത്തിന്റെ സന്ദേശം എന്ന് പറഞ്ഞു നിർത്താണ്. ഹരേ കൃഷ്ണ. നമ്മൾ എത്ര തൊട്ട് തുടങ്ങിയത്? 20 തൊട്ട് അല്ലെ? 20 പറഞ്ഞത് ദാനത്തെ തൊട്ടാണ് തുടങ്ങുന്നത്. ദാനം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാണ് നമ്മൾ ചെയ്യുന്ന ദാനം ഏത് സമയത്ത് എന്താണ് ഉചിതമായ സ്ഥലത്തായിരിക്കണം, അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കാൻ ശ്രമിക്കണം. എപ്പോഴും അർഹിക്കുന്ന വ്യക്തി നമ്മൾ നോക്കി പിടിച്ച് നമുക്ക് കൊടുക്കാൻ ശ്രമിക്കാം, അതാണ് ചെയ്യേണ്ടത്. പിന്നെ ഒരിക്കലും നമ്മൾ പ്രത്യേകിച്ച് രജോ ഗുണ ഉള്ള വ്യക്തികൾ എന്താണ്, അവരെന്ത് ചെയ്യുമ്പോഴും അതിൽ ഫലം പ്രതീക്ഷിച്ചാണ്. അതിന് സിമ്പിളാണ് നമ്മുടെ മുന്നിലുള്ള മേലാധികാരി. അവർ കുറ്റം പറയല്ല, അത് നമുക്കറിയാം രജോ ഗുണമാണ് ഭൗതിക ലോകത്തിൽ അത്ര മുന്നിട്ട് നിൽക്കുന്നത്. അപ്പൊ നമ്മൾ ആരായാലും അങ്ങനെ ചിന്തിച്ചു പോകും. അതുകൊണ്ട് മേലാധികാരി എക്സാമ്പിൾ പറഞ്ഞു, മേലാധികാരി ദാനങ്ങൾക്ക് രാജ്യ സ്വഭാവമാണ് ഉള്ളത്. അവര് തൊഴിലാളിക്ക് ഒരു ബോണസ് കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവൻ എന്താണ് നമ്മുടെ സാലറി തരാന്ന് വെച്ച് കഴിഞ്ഞാലും അവന്റെ ലക്ഷ്യം എന്താണ്, അവനെ കൊണ്ട് കൂടുതൽ പണി ചെയ്യിപ്പിക്കുക അല്ലെ. അപ്പൊ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണ് അവൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ ലക്ഷ്യം പൂർത്തീകരിച്ചിട്ടാണ് അവനെ പൈസ കൊടുക്കുന്നത്. അതേപോലെ തന്നെ എന്ന് പറഞ്ഞത് തമോ ഗുണത്തിലുള്ള ദാനത്തെ പറ്റി പറഞ്ഞത് അത് ക്ലിയർ ആയി, ലഹരി, പണം, ചുതുകളി ഇതിനൊക്കെ വേണ്ടി പൈസ വാങ്ങിച്ചുണ്ടാവുക, അവരവരുടെ ഇഷ്ടത്തിന് ചെയ്യാം. നമ്മളെ അടുത്ത് വളരെ സ്നേഹത്തിൽ പറയും. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കുക, അതൊന്നും നമ്മളെ ചെയ്യാൻ പറ്റും. അതൊക്കെ പാപകർമ്മമാണ്. അത്തരം ദാനം പാപകർമ്മമാണ്, പ്രേരകമാണ്. ഗുണമല്ല കിട്ടണത്, പാപാണ് നമുക്ക് നേരിട്ട് കിട്ടാൻ പോണത്.
അപ്പൊ അത് ദാനത്തിന് അർഹമായ ഒരാൾക്ക് അശ്രദ്ധമായി അവഗണന ഇടും. പിന്നെ തിരിച്ച് ദാനത്തിന് അർഹത ഉണ്ടാവും ആ വ്യക്തിക്ക്, അവരോട് അവജ്ഞ രീതിയിൽ ദാനം ചെയ്യാം. അതും എന്താണ് താമസികമായിട്ടുള്ള ഗുണമാണ്. അതൊക്കെ ശ്രദ്ധിക്കണം എന്നാ പറയുന്നത്. പിന്നെ ഈ 3 വേർഡാണ് അടുത്ത് വരുന്നത്, ഓം തത് സത്. അപ്പൊ നമ്മൾ പറഞ്ഞു ഈ 3 വേർഡിന്റെ പ്രത്യേകത, അതായത് ശരിക്കും അതിന്റെ ഇത്രേ ഉള്ളൂ, എല്ലാതും ഭഗവാനെ മുൻനിർത്തിയിട്ട് കൊണ്ടാണ് ഞാൻ ഈ പ്രവൃത്തി ചെയ്യുന്നത് എന്നാണ് അതിന്റെ മീനിങ് തന്നെ. നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും അത് മെറ്റീരിയൽ അല്ല, ഒക്കെ എന്നൊരു സ്പിരിച്വൽ വേയിലാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് ഒക്കെ ആത്മീയമായ അവസ്ഥയിലേക്ക് വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത്. എന്ത് ലക്ഷ്യം? ഞാനൊരു ലക്ഷ്യം കണ്ടത് ഭഗവാൻ, അത് ഓം. പിന്നെ മാർഗം, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി, അതാണ് ഓം തത്ത്. പിന്നെ അസത്ത്, ആ ലക്ഷ്യം. അപ്പൊ 3 കാര്യം കൂടെ എപ്പോഴും നമ്മളെ ഓർമ്മിക്കും. നമ്മുടെ എല്ലാ പ്രവൃത്തികളിലും നമ്മൾ അത് ചെയ്യണം. അതാണ് ആചാര്യന്മാര് അത് ചെയ്യുന്നത്. ബ്രാഹ്മണന്മാര് ഏതോ മന്ത്രത്തിന് മുകളിലും അല്ലെങ്കിൽ മന്ത്രം കഴിയുമ്പോഴോ ഒക്കെ നമ്മൾ പ്രത്യേകിച്ച് ഓരോ മന്ത്രത്തിന് മുന്നിൽ ചേർക്കും അല്ലെ. എല്ലാതും ഞാൻ ഭഗവാന് സമർപ്പിക്കുന്നു. അത് ലാസ്റ്റ് നമുക്ക് അങ്ങോട്ട് എന്നുള്ള രീതിയിലും നമ്മൾ പറയും ഓം തത് സത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇത് ചെയ്തത് മുഴുവനും ഭഗവാന് വേണ്ടിയിട്ടുള്ളതാണ്. അല്ലാണ്ട് എനിക്ക് അതിൽ യാതൊരു, എന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞത് ഭഗവാനാണ്. ഞാൻ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ഭഗവാന് വേണ്ടിയിട്ടുള്ളതാണ്. അതും അതീന്ദ്രിയ അവസ്ഥയിലാണ്. ഒരിക്കലും ഞാൻ അതിനെ ഭൗതിക അവസ്ഥയിൽ എടുക്കുന്നില്ല എന്ന് പറഞ്ഞാണത്. അപ്പൊ അങ്ങനെ ചെയ്യാത്തത് എന്തും അത് അസത്ത് എന്നാ പറയുന്നത്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാതും ഭഗവാന് വേണ്ടി സമർപ്പിക്കാത്ത ഒരവസ്ഥ, ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും അസത്തായിട്ട് മാറും. അങ്ങനെ ചെയ്യുന്ന കർമ്മങ്ങൾ ഇഹലോകത്തിനും പരലോകത്തിനും നിഷ്പ്രയോജനങ്ങളാണ് എന്ന് പറയാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ പലതരം വിശ്വാസങ്ങൾ പഠിച്ചു കഴിഞ്ഞാലും നമ്മളെ കൊണ്ടുപോകേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ പോകേണ്ടത് തീർച്ചയായിട്ടും കൃഷ്ണാവബോധത്തിലേക്കും ഭഗവാനിലുള്ള അടുത്ത വിശ്വാസത്തിലേക്കാണ് നമ്മൾ പോകേണ്ടതെന്നാണ് ഈ അദ്ദേഹം പറഞ്ഞു നിൽക്കുന്നത്. ഹരേ കൃഷ്ണ. ഇത്രയും പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? ഹരേ കൃഷ്ണ. ഗുരുജി സംശയമുണ്ട്. ഹരേ കൃഷ്ണ. ഓക്കെ, ഒരു സെക്കൻഡ് പറഞ്ഞോളൂ പ്രഭു. ധ്യാനം ചെയ്യാൻ പാടില്ല